പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നേരത്തെയൊക്കെ നമ്മളിത് കാണിച്ചുകൊണ്ടിരുന്നത് മണിമലയാറ്റിലെ വെള്ളം എങ്ങനെയുണ്ടെന്നായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്നത് മണിമലയാറ്റിലെ മണൽ തിട്ടകൾ എങ്ങനെയുണ്ട്, അതേ അവസ്ഥയാണ് പലയിടത്തും. മനസ്സിലായില്ലേ? ഈ ഒരു വ്യൂ നിങ്ങൾ കറക്റ്റ് നോക്കുകയാണെങ്കിൽ വെള്ളമില്ല, അപ്പുറത്തേ വശത്ത് വെള്ളം കുറെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം മറുവശത്തുമുണ്ട്. ഇത് മറുവശത്തുണ്ട് കേട്ടോ, വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അതൊക്കെ ആ കുഴിയുള്ള ഭാഗങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇതൊരു പരിധി 100% ജനങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമുക്കറിയാം, കുടിവെള്ളത്തിന് വേണ്ടി പല മേഖലയിലും മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. പഞ്ചായത്ത് അധികൃതരോ ബന്ധപ്പെട്ട അധികൃതരോ ഇതെല്ലാം കട്ടിൽ നടിക്കുന്നുണ്ട്, അവരെ കൊണ്ട് ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ വന്ന് കുളിക്കുന്നു, മറ്റു കാര്യങ്ങളെല്ലാം. അതല്ല, കുടിവെള്ളത്തിന് പോലും ഇവിടുന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകും. ഓക്കെ. ഇപ്പം തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് മണിമലയാർ. ആ മണിമലയാറിൻ്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ.